ഹലോ. ഇന്ന് നമ്മൾ ചുമ, ശ്വാസമുട്ട്, ജലദോഷം, ആസ്മ, ദഹനക്കേട് തുടങ്ങിയുള്ള രോഗങ്ങൾക്കുള്ള ഒറ്റമൂലിയായ തിപ്പിലിയെക്കുറിച്ചാണ് പറയുന്നത്. തിപ്പിലിയുടെ ഉണങ്ങിയ കായകളാണ് നമ്മൾ ഇതിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. കഷായങ്ങൾ, അരിഷ്ടം, ചൂർണം, അതുപോലെ ചവനപ്രാശം ഇതിലൊക്കെ തിപ്പിലി ചേരുന്നുണ്ട്. കേരളത്തിൽ എവിടെയും നന്നായിട്ട് വളരുന്ന ഒന്നാണ് ഈ തിപ്പിലി. വേര് പിടിപ്പിച്ച തണ്ടുകളാണ് ഇതിൻ്റെ നടീൽ വസ്തു. മഴക്കാലമായ മെയ് ജൂൺ മാസത്താണ് തിപ്പിലി നടുന്നത്. നമ്മൾ നട്ട് ഒരു 6 മാസം കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ വിളവ് എടുക്കാവുന്നതാണ്.